ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടോ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് എന്താ പറയുക ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് കേട്ടോ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും വയ്യായ കൊണ്ടായിരുന്നു. ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നേ കയ്യിൽ തേനീച്ച കുത്തിയതാണ് കേട്ടോ. അപ്പോൾ കൈ നല്ലപോലെ വീങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും പനിയും ഛർദിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാഴ്ച എല്ലാവർക്കും വയ്യാതെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്ത് വെച്ചതും കൂടെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനും അങ്ങനെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു ഒരുവിധം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുത്ത് ഇടാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. കുറേ ദിവസമായാലും നമ്മൾ വീഡിയോ ഒക്കെ ഇടാണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ വീഡിയോ ഒക്കെ ഇടാണ്ടായപ്പോൾ തന്നെ ഒരു ചെറിയ കുഞ്ഞു മടുപ്പൊക്കെ ആയി കേട്ടോ നമുക്ക്. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് റെഡിയാക്കി വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഇടാൻ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്നവർക്ക് എന്ത് പറ്റിയെന്ന് അറിയാണ്ട് ഒരു വിഷമം തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ കാപ്പിയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ എല്ലാവരുടെയും ഒന്ന് വൃത്തിയാക്കി പിന്നെ ഒരു കുഞ്ഞു കോലമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പനിയൊക്കെ പിടിച്ച് ആകെ ബുദ്ധിമുട്ടായിരിക്കുമായിരുന്നു കേട്ടോ. ഇത് പനി പിടിക്കുന്നതിനൊക്കെ മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കോലമെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂവൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എന്താ പറഞ്ഞാൽ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയൊരു കുക്കിങ് കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാലൊക്കെ തിളച്ച് പൊന്തിയപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ചിറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഈ കട്ട് ചെയ്യുന്ന എന്താ പറയുക കത്തി അല്ലാണ്ട് എന്തുകൊണ്ടാണ് കട്ട് ചെയ്യുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പച്ചക്കറി ഒന്ന് വേവിക്കാൻ വെക്കാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ നമ്മുടെ ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ പച്ചമുളകും വലിയുള്ളിയും ഇഞ്ചിയും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് ആ ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം കുറച്ച് വെന്തുടഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ പച്ചമുളകൊക്കെ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ വെന്ത് കുഴഞ്ഞ് വന്നോട്ടെ. നമ്മൾ സ്റ്റൂ അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് കിണക്കന വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെന്തുടഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. അതവിടെ വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ കത്തിയുടെ പകരം ഉപയോഗിക്കുന്ന സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിന് നമ്മൾ മുട്ടുകത്തി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇരുന്നിട്ട് ഇവിടെ തലഭാഗം കണ്ടു ആ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ, ഇവിടം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ താഴെ ഇത് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇരുന്നിട്ട് കാലിങ്ങനെ മടക്കി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ വലിയ വലിയ മത്തൻ, കുമ്പളങ്ങ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നമ്മുടെ ഈ മുട്ടുകത്തിയിലായിരുന്നു കഷ്ണങ്ങളെല്ലാം മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കത്തിയിൽ നമ്മുടെ കുമ്പളങ്ങ, മത്തൻ, ചേന അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും മുറിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ള ഐറ്റംസ് മാത്രമായിരുന്നു കേട്ടോ കത്തി കൊണ്ട് മുറിക്കാറുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയ ശേഷം ഇതൊക്കെ താഴെ വെച്ച് കാലൊക്കെ അങ്ങനെ നീട്ടി ഇരുന്നിട്ട് വേണം ഇതിൽ മുറിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും കൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ പിന്നെ ഇതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് കത്തി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ വളരെ സിമ്പിളായി തന്നെ നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ വീടുകളിലൊക്കെ പഴയ ആൾക്കാരൊക്കെ ഇപ്പോഴത്തെ ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഇപ്പോഴും ഇതിലാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. ഇത് നല്ല കനമുള്ള വലുതുണ്ടാവും കേട്ടോ. ഇതൊരു കുഞ്ഞ് മുട്ടുകത്തിയാണ്, വലിയ മുട്ടുകത്തികളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ കത്തിക്ക് പകരം മുറിക്കാറുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ കത്തിയിലാണ് കേട്ടോ മുറിക്കാറുള്ളത്. ഉപയോഗിക്കാണ്ട് അത് ആകെ തുരുമ്പൊക്കെ എടുത്ത് ഒരു മാതിരി ആയിട്ടാണ് ഇപ്പം നമ്മൾ കത്തിയിലേക്ക് മാറിയപ്പോൾ എന്താ പറയുക കത്തി കൊണ്ട് മുറിക്കാൻ ശീലിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നപ്പോൾ ഒരു അരമുറി തേങ്ങ നന്നായിട്ട് അരച്ച് അതിൻ്റെ പാലൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ
കറിയിലേക്ക് ഒഴിച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കിണുപ്പിരുന്നോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഉടച്ചു കൊടുത്ത് ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഓഫ് ചെയ്ത് കറിവേപ്പില ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ കൂടെ അതുപോലെ നൂലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മുടെ വാഴയ്ക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരു 2-3 വിസിൽ അടിച്ച് വരട്ടെ പറഞ്ഞിട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് 2ആൾക്കും വയ്യ കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവർക്ക് വയ്യ. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ കുറച്ച് ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മുടെ മുളകൊക്കെ ഒന്ന് കാച്ചിയെടുക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ചുട്ടരച്ച നമ്മൾ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റെസിപ്പിയൊക്കെ. ചുട്ടരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യത്തിന് മുളകെല്ലാം എടുത്ത് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം തേങ്ങയെല്ലാം ചേർത്ത് നമ്മുടെ ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റൂവിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത് നാടൻ ആപ്പമാണ് കേട്ടോ. നമ്മൾ ഉഴുന്നൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ആപ്പമാണ്. ഈസ്റ്റോ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ അങ്ങനെയൊന്നും ചേർക്കാണ്ട് നാടൻ ആപ്പമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് രാവിലെ ആപ്പവും സ്റ്റൂവാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇക്കാലത്ത് നമ്മൾ സന്തോഷിക്കാൻ മറന്നു പോകുന്ന ഒരു ജീവിത രീതിയാണല്ലേ നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം മതിയാകും കേട്ടോ നമ്മുടെ സന്തോഷം ഇരട്ടിയാക്കാനും അതുപോലെ തന്നെ പുതിയ ജീവിതം ഉണ്ടാകാനും കേട്ടോ. ചെറുതാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. മുന്നോട്ടുള്ള ജീവിതത്തിന് അതൊരു പ്രചോദനമാവുകയും ചെയ്യും കേട്ടോ. ജീവിതം എന്നറിയോ സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടാകും അല്ലേ. അപ്പോൾ നമ്മൾ സന്തോഷം വരുമ്പോൾ സന്തോഷിക്കാനും അതുപോലെ തന്നെ ദുഃഖം വരുമ്പോൾ അത് പോസിറ്റീവായി ചിന്തിക്കാനും കഴിഞ്ഞാൽ മാത്രമേ അതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താനാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം സന്തോഷിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ് അല്ലേ. അപ്പോൾ ഓരോ നിമിഷവും ഓരോ സെക്കൻഡ് എന്ത് സംഭവിക്കുന്നത് നമുക്ക് അറിയില്ല. അപ്പോൾ മാക്സിമം നമുക്ക് സന്തോഷം വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ ശ്രമിക്കണം. അതുമാത്രമല്ല നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടാവും അല്ലേ. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് തോന്നുന്നു എങ്കിലും പക്ഷെ അവരുടെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടാകും. പക്ഷെ അതൊന്നും അവർ പുറത്ത് കാണിക്കാറില്ല അല്ലേ. അപ്പോൾ നമ്മൾ സങ്കടം വരുമ്പോൾ എന്താ പറയുക, നമ്മൾക്കത് ഉൾക്കൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് ആ സങ്കടത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ അത് കരകയറാമെന്ന് നമ്മൾ തന്നെ സ്വയം തീരുമാനിച്ച് റെഡിയായിട്ട് അതിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ആ ഒരു സങ്കടം നമുക്ക് ഒരുപാട് ദുഃഖം ആവാണ്ട് തന്നെ അതിൽ കൂടെ നമുക്കൊരു സന്തോഷം കണ്ടെത്താനാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മളത് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് വിജയം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു നെഗറ്റീവിനെ മാറ്റി അത് പോസിറ്റീവായി ചെയ്യുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് വിജയിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവ് നടന്നാലും നമ്മൾ മനസ്സ് നല്ല ശക്തമായി തന്നെ നമ്മൾ മനസ്സിന് നല്ല ധൈര്യം കൊടുത്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മനസ്സ് പതറിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷിക്കാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ സന്തോഷം വരുന്ന സമയത്ത് ആ ഒരു സ്പിരിറ്റിലെടുത്ത് നല്ലപോലെ സന്തോഷിക്കാനും ദുഃഖം വരുന്ന സമയത്ത് അത് അതിൻ്റേതായ സ്പിരിറ്റിൽ എടുത്തിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. സന്തോഷിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ജീവിതത്തിൽ സുഖമായിരിക്കാനും സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം സന്തോഷത്തിലിരിക്കാൻ ശ്രമിക്കുക. സങ്കടമാണെങ്കിലും ആ സങ്കടത്തിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.